ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയിലായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പുതിയ വീടിൽ നിന്ന് നമ്മളിത് നേരത്തെ ഇങ്ങനെ റൂഫ് ചെയ്യുമ്പോഴത്തേനും പാത്തി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് സംഭവം എന്ന് പറഞ്ഞാൽ കരിയില അടുത്ത് റബ്ബറൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ കരിയില വീഴുമല്ലോ പാത്തിക്കകത്ത്. അപ്പം നമ്മൾ ഇപ്പോഴാണ് ഈ ലീഫ് കാർഡ് എന്ന് പറഞ്ഞ് സംഭവം ഇറങ്ങിയേക്കണത്. ലീഫ് കാർഡ് എന്ന് വെച്ചാൽ നെറ്റ് ഇറങ്ങിയിരിക്കുന്നത്. അന്നൊന്നും നെറ്റില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പം നെറ്റ് ഇങ്ങനെ നമ്മൾ ഗ്രീൻ നെറ്റ് നമ്മളിങ്ങനെ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിത് പുതിയതായിട്ട് നമ്മൾ സാധാ പാത്തിയിൽ നമുക്ക് ഇങ്ങനെ നെറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കാണ് കേട്ടോ. ഇങ്ങനെ ലീഫായിട്ട് ഇത് നെറ്റ് മേടിച്ച് നമ്മളിങ്ങനെ കറക്റ്റ് വീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഇടവഴി കറക്റ്റായിട്ട് കയറ്റി വെക്കുക ഷീറ്റ്. എന്നിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് വെക്കും. അപ്പോൾ അതിൻ്റെ ഒരു വർക്കാണ്. ഓക്കെ, താങ്ക് യു. Slow down, don't wanna hear it talking shit, fuck the drama. We're coming, I'ma send you to your mama. It's the whip, quick clip, get the guns out. Drop